ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നല്ല അടിപൊളി പെറ്റ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നല്ല അടിപൊളി പെറ്റ്സിനൊക്കെ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഫസ്റ്റ് ആയിട്ട് സെയിലായിട്ട് എത്തിയെന്ന് പറയുമ്പോൾ നല്ല അടിപൊളി ജർമ്മൻ ഷെപ്പേർഡിന്റെ പപ്പീസുകളാണ്. ഇവരടുത്ത് പോയി കാണുന്ന പോലെ തന്നെ മൂന്ന് പപ്പീസുകൾ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള ഓൾറെഡി സെയിലായിട്ടുണ്ട്. ഇപ്പൊ ഉള്ളതിൽ രണ്ട് മെയിൽ പപ്പീസും ബാക്കിയുള്ള ഒന്ന് ഫീമെയിലുമാണ്. അപ്പൊ ജർമ്മൻ ഷെപ്പേർഡിന്റെ ഈ കാണുന്ന പപ്പീസിനെ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ അവരെ കോൺടാക്ട് ചെയ്ത് നോക്കുക. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ പപ്പീസിന്റെയൊക്കെ പേരൻസിന്റെ ഫോട്ടോസ്. ഈ കാണുന്ന പപ്പീസ് ഇപ്പൊ കിടക്കുന്ന ലൊക്കേഷൻ കൊല്ലം ജില്ലയിലാണ്. കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നല്ല ക്വാളിറ്റി, നല്ല ആക്റ്റീവ് ആയിട്ടുള്ള പപ്പീസ് തന്നെയാണ് ഈ കാണുന്നത്. ഇതിന്റെ റേറ്റ് അവർ ചോദിക്കുന്നത് 10,000 ആണ്. അപ്പൊ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെ ബന്ധപ്പെട്ട് നോക്കുക. അത്രയും പെട്ടെന്ന് തന്നെ അവരുടെ നമ്പർ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പപ്പീസുകൾക്ക് ട്രാൻസ്പോർട്ടേഷനും പോസിബിൾ ആണ്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് നോക്കുക. അപ്പൊ നെക്സ്റ്റ് ആയിട്ട് ഫ്രണ്ട്സ്, നമ്മളത് എത്തിയെന്ന് പറയുമ്പോൾ കൊല്ലം ജില്ലയിൽ നിന്ന് ഡാൽമേഷന്റെ പപ്പീസും പഗ്ഗിന്റെ പപ്പീസും എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇപ്പോൾ ഡാൽമേഷന്റെ പപ്പീസ്. അപ്പൊ ഒരുപാട് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ കമന്റ് ബോക്സിൽ. അപ്പൊ ഇതിനൊക്കെ തന്നെ വരുന്ന പ്രായം ഇന്നത്തേക്ക് 66 ദിവസമായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ കാണുന്നതിൽ ഇപ്പൊ രണ്ടെണ്ണം മെയിൽ പപ്പീസും ഒന്നുള്ള ഫീമെയിലും ആണ്. മൂന്നെണ്ണം മാത്രം അവരുടെ അടുത്തുള്ളൂ, ബാക്കിയുള്ളൊക്കെ സെയിലായിട്ടുണ്ട്. കൊല്ലം ജില്ലയിലെ പത്തനാപുരത്താണ് ഇതെല്ലാം കിടക്കുന്ന കറക്റ്റ് ലൊക്കേഷൻ. കൊല്ലം ടു ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും പോസിബിൾ ആണ്. അപ്പൊ നമ്മുടെ ഈ ഡാൽമേഷന്റെ ഒരു പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് 4,500 ആണ്. ഇതിന്റെ പേരൻസിന്റെ ഫോട്ടോ ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അടുത്തായിട്ട് അവരുടെ അടുത്ത് തന്നെ ഒരു പഗ്ഗിന്റെ അഡൽറ്റ് ഡോഗും പിന്നെ കുറച്ച് പഗ്ഗിന്റെ പപ്പീസുകളും സെയിലായിട്ട് തന്നെ ഉണ്ട്. അപ്പൊ ഈ കാണുന്ന ഒരു അഡൽറ്റ് മെയിൽ ഡോഗാണ്. ഇതിന്റെ പ്രായം 1 വയസ്സും 3 മാസവും ആയിട്ടുണ്ട്. ഈ ഒരു ഡോഗിന് അവർ ചോദിക്കുന്ന റേറ്റ് 8,500 ആണ്. പിന്നെ പഗ്ഗിന്റെ മൂന്ന് പപ്പീസുകളും കൊടുക്കാനായിട്ടാണ് അവരുടെ അടുത്തുണ്ട്. ഒരു ഫീമെയിലും രണ്ട് മെയിലും ആണ് അവരുടെ അടുത്തുള്ളത്. അപ്പൊ എല്ലാത്തിനെയും ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിൽ നിന്നാണ്. അപ്പൊ ഡാൽമേഷന്റെ പപ്പീസിനെയും പഗ്ഗിനെയും പറ്റി കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി അവരെ കോൺടാക്ട് ചെയ്ത് നോക്കുക. കോൺടാക്ട് നമ്പറും കാര്യങ്ങളും കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങളുടെ അടുത്ത് ഇതുപോലെ തന്നെ പെറ്റ്സിനൊക്കെ സെയിലായിട്ടുണ്ട്, നമ്മളെ ബന്ധപ്പെട്ടാൽ മതി. അപ്പൊ നമ്മളെ കോൺടാക്ട് വാട്സ്ആപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ സെയിലാക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഈ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. അപ്പൊ അടുത്തായിട്ട് എന്ന് പറയുമ്പോൾ മിൻപിനിന്റെ കുറച്ച് പപ്പീസും ഒരു അഡൽറ്റ് ഡോഗും ഉൾപ്പെടെ സെയിലായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ കാണുന്ന പപ്പീസിന് ഇന്നത്തേക്ക് 56 ദിവസം പ്രായമായിട്ടുണ്ട്. പപ്പീസിന്റെ ഒക്കെ ഫാദർ സൈഡ് KCA സർട്ടിഫൈഡ് ആണ്. അപ്പൊ നല്ല ആക്റ്റീവ് ആയ മൂന്ന് പപ്പീസ് തന്നെയാണ്. രണ്ട് ഫീമെയിലും ഒരു മെയിൽ പപ്പിയാണ് ഇതിലുള്ളത്. ഇതിലൊരു പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് 7,000 ആണ്. പപ്പീസുകളുടെ ഒക്കെ പേരൻസിന്റെ ഫോട്ടോ ആണ് ഈ കാണുന്നത്. പിന്നെ അടുത്തായിട്ട് ഈ കാണുന്ന അഡൽറ്റ് മെയിൽ ഡോഗും കൂടി സെയിലായിട്ടുണ്ട്. ഇതിന്റെ പ്രായം ഏകദേശം 1 വയസ്സായിട്ടുണ്ട്. അപ്പൊ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡോഗ് തന്നെയാണ്. അപ്പൊ നമ്മൾ ഈ കണ്ട ഡോഗും പിന്നെ മിൻപിനിന്റെ പപ്പീസും കിടക്കുന്ന ലൊക്കേഷൻ ട്രിവാൻഡ്രത്താണ്. ഈ ഒരു ഡോഗിന് ചോദിക്കുന്ന റേറ്റ് 9,000 ആണ്. അപ്പൊ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യം ട്രാൻസ്പോർട്ടേഷൻ നമ്മൾ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ആവശ്യക്കാരനെ അവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നെക്സ്റ്റ് ആയിട്ട് നല്ല ക്വാളിറ്റി വരുന്ന ലാബിന്റെ പപ്പീസുകളാണ് സെയിലിനെത്തിയത്. അപ്പൊ ലാബിന്റെ KCA സർട്ടിഫൈഡ് പപ്പീസുകളാണ് സെയിലിനായിട്ട് എത്തിയെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ പപ്പീസുകളിലൊക്കെ വരുന്ന പ്രായം ഇന്നത്തേക്ക് 49 ദിവസമായിട്ടുണ്ട്. ഇതിലിപ്പോ ടോട്ടൽ ആയിട്ട് 7 പപ്പീസോളം സെയിലായിട്ടുണ്ട്. അതിൽ മെയിൽ പപ്പീസുകളും ഫീമെയിൽ പപ്പീസുകളും അവൈലബിൾ ആണ്. അപ്പൊ നല്ല അടിപൊളി ക്വാളിറ്റി വരുന്ന പപ്പീസുകൾ തന്നെയാണ്. ഇതിന്റെയൊക്കെ പേരൻസിന്റെ ഫോട്ടോ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ 7 പപ്പീസുകളും കിടക്കുന്ന ലൊക്കേഷൻ മലപ്പുറത്താണ്. മലപ്പുറത്തെ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്ന ഒരു പപ്പിക്ക് ചോദിക്കുന്നത് 15,000 ആണ്. അപ്പൊ നല്ല ക്വാളിറ്റി വരുന്ന ലാബിന്റെ പപ്പീസിനെ അന്വേഷിക്കുന്ന ആൾക്കാർ അവരെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അടുത്തായിട്ട് സെയിലായിട്ട് എത്തിയത് കുറച്ച് പ്രാവുകളാണ്. അപ്പൊ കുറച്ചധികം തന്നെ പ്രാവുകൾ ഇവിടെ അടുത്ത് കൊടുക്കാനായിട്ടുണ്ട്. ഏകദേശം 21 എണ്ണം സെയിലായിട്ടുണ്ട്. അപ്പൊ പല വെറൈറ്റി ഇനത്തിൽപ്പെട്ട പ്രാവുകളും ഇതിൽ കൊടുക്കാനായിട്ടുണ്ട്. അപ്പൊ ഒരുപാട് പ്രാവുകൾ ഇവിടെ അടുത്ത് സെയിലായിട്ടുണ്ട്. ഇതെല്ലാം ഇപ്പൊ കിടക്കുന്ന ലൊക്കേഷൻ തൃശ്ശൂരാണ്. തൃശ്ശൂർ ജില്ലയിലെ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്രാവുകളെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. കാരണം ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ അല്ല. അപ്പൊ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി അവരെ കോൺടാക്ട് ചെയ്ത് നോക്കുക. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നെക്സ്റ്റ് ആയിട്ട് എന്ന് പറയുമ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ഗ്രേ കളറിൽ വരുന്ന ഒരു ഡോൾഫേസ് കിച്ചൺ ആണ് സെയിലിനായിട്ട് എത്തിയത്. അപ്പൊ നല്ല ഹെയർ ക്വാളിറ്റി ഒക്കെ വരുന്ന ഒരു മെയിൽ കിച്ചണാണ് ഇപ്പൊ സെയിലിനായിട്ട് എത്തിയത്. ഇത് കിടക്കുന്ന ലൊക്കേഷൻ കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡിന്റെ കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കാറ്റിന്റെ പ്രായം ഏകദേശം 5 മാസത്തോളം ആയിട്ടുണ്ട്. അവർ ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുമ്പോൾ 8,000 ആണ്. അപ്പൊ നിങ്ങൾക്ക് ഈ കാണുന്ന കാറ്റിനെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് സെയിലായിട്ട് കുറച്ച് ക്രോസ് പപ്പീസുകൾ എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതെന്ന് പറയുമ്പോൾ സ്പിറ്റ്സിന്റെ ലാഷാപ്സോന്റെയും ക്രോസ് പപ്പീസുകളാണ്. അപ്പൊ നല്ല അടിപൊളിയായിട്ട് വരുന്ന ക്യൂട്ട് ആയിട്ടുള്ള പപ്പീസുകളാണ് സെയിലായിട്ട് എത്തിയത്. ഈ കാണുന്ന പപ്പീസ് എല്ലാം ഇപ്പൊ കിടക്കുന്ന ലൊക്കേഷൻ കൊല്ലം ജില്ലയിലാണ്. അപ്പൊ 4 പപ്പീസോളം ഇവരുടെ അടുത്ത് സെയിലായിട്ടുണ്ട്. 2 മെയിലും 2 ഫീമെയിലുമാണ് ഇപ്പൊ ഉള്ളത്. പിന്നെ കൊല്ലം ടു ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. ഒരു പപ്പിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 6,000 ആണ്.
അപ്പൊ നല്ല ഹെൽത്തി ആയിട്ട് നാല് പപ്പീസുകൾ തന്നെയാണ്. പിന്നെ ഫ്രണ്ട്സ് അതുപോലെ തന്നെ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അവരുടെ റേറ്റ് ഒക്കെ മാക്സിമം അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ അവരെ ബന്ധപ്പെട്ട് നോക്കുക, കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട്സ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഒരു ജർമ്മൻ ഷെപ്പേർഡിന്റെ ഒരു ഡോഗ് ഫ്രീ അഡോപ്ഷന് വേണ്ടി എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ ഡോഗിന്റെ ഡീറ്റെയിൽസ് ഒക്കെ തന്നെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് ഈ കാണുന്ന പോലെ തന്നെ ഏകദേശം 49 ദിവസം മേജുള്ള സ്പിറ്റ്സിന്റെ പപ്പീസുകൾ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതിൽ ഇപ്പൊ സെയിലിനായിട്ടുള്ള മൊത്തം മെയിൽ പപ്പീസുകളാണ്. മൊത്തത്തിൽ 3 പപ്പീസുകൾ അവരുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ കാണുന്ന 3 പപ്പീസുകളും കിടക്കുന്ന ലൊക്കേഷൻ കാസർഗോഡാണ്. കാസർഗോഡിലെ കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നല്ല ക്വാളിറ്റിയുള്ള ഈ പപ്പീസുകൾക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 3500 ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവരുമായി കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പൊ അടുത്തായിട്ട് ലാബിന്റെ ഈ കാണുന്ന ഒരു പപ്പി എത്തിയിട്ടുണ്ട്. ഇതൊരു അർജന്റ് സെയിലാണ്. ഈ ഒരു പപ്പിക്ക് ഏകദേശം 82 ദിവസം പ്രായമായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ കാണുന്ന ലാബിന്റെ ഒരു മെയിൽ പപ്പിയാണ്. അപ്പൊ ഫ്രണ്ട്സ് നമ്മൾ ഈ കാണുന്ന ഒരു പപ്പി അർജന്റ് സെയിലാണ്. കാരണം അവരെ വീട്ടിൽ നോക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ കൊടുക്കാനുള്ള റീസൺ. അപ്പൊ ഈ കാണുന്ന മെയിൽ പപ്പിയെ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് അവരുമായി കോൺടാക്ട് ചെയ്ത് നോക്കുക. ഇതിന് ചോദിക്കുന്ന റേറ്റ് 6000 ആണ്. കൂടാതെ ഈ ഒരു പപ്പിക്ക് 2 ഡോഗ്സ് വാക്സിനേഷൻ ഒക്കെ തന്നെ അവർ എടുത്തിട്ടുണ്ട്. അപ്പൊ നല്ലൊരു പപ്പി തന്നെയാണ്. ആവശ്യക്കാരെങ്കിൽ ബന്ധപ്പെട്ട് നോക്കുക. ഇത് കിടക്കുന്ന ലൊക്കേഷൻ ആലപ്പുഴയിലാണ്. അടുത്തായിട്ട് ഈ കാണുന്ന ഡാഷണ്ടാണ് സെയിലിന് എത്തിയത്. ഏകദേശം 1 വയസ്സ് ഏജുള്ള ഒരു അഡൽറ്റ് ഫീമെയിൽ ആണ് ഈ കാണുന്നത്. അപ്പൊ നല്ലൊരു ടാൻ കളറിൽ വരുന്ന അടിപൊളി ഡോഗ് തന്നെയാണ് ഇത്. ഇത് കിടക്കുന്ന സ്ഥലം പാലക്കാട് ചെർപ്പളശ്ശേരിയാണ്. അപ്പൊ ഡോഗിന്റെ പേരൻസിന്റെ ഫോട്ടോ ഒക്കെ ഇതിന്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നല്ലൊരു അടിപൊളി ആക്റ്റീവ് ആയ ഒരു ഡോഗ് തന്നെയാണ്. അപ്പൊ ഡോഗിന്റെ ചെറിയൊരു പ്ലേയിങ് വീഡിയോ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അതും കൂടെ ഒന്ന് കാണുക. അപ്പൊ ഇതിനുവേണ്ടി ചോദിക്കുന്ന റേറ്റ് 3000 ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ അവരെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഒരു പപ്പി എത്തിയിട്ടുണ്ട്. ജർമ്മൻ ഷെപ്പേർഡിന്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് സെയിലിനെത്തിയത്. ഇതിന് വരുന്ന പ്രായം 44 ദിവസമാണ്. ഈ ഒരു പപ്പി മാത്രമേ അവരുടെ അടുത്തുള്ളൂ. ബാക്കിയുള്ളൊക്കെ സെയിലായിട്ടുണ്ട്. ട്രിവാൻഡ്രത്ത് ആറ്റിങ്ങലാണ് ഇത് കിടക്കുന്ന ലൊക്കേഷൻ. ട്രിവാൻഡ്രത്തിന് എല്ലായിടത്തേക്കും ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ തന്നെ അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ അവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. പിന്നെ ഈ കാണുന്നതാണ് പപ്പിയുടെ പേരൻസിന്റെ ഫോട്ടോസ്. അപ്പൊ നല്ലൊരു ഫീമെയിൽ ഡോഗ് തന്നെയാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 10000 ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് നോക്കുക. പിന്നെ ഫ്രണ്ട്സ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അടുത്തായിട്ട് ഇപ്പൊ നമ്മുടെ അടുത്ത് 10 ഗിനി പിഗ്സോളം സെയിലിനായിട്ടുണ്ട്. ഇതെല്ലാം തന്നെ കിടക്കുന്ന ലൊക്കേഷൻ കോട്ടയം ജില്ലയിലാണ്. അപ്പൊ അവര് വീട് മാറാൻ വേണ്ടി നിൽക്കുന്നതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ സെയിലാക്കാനുള്ള കാരണം. ഇതിലിപ്പോ ടോട്ടൽ ആയിട്ട് 10 എണ്ണം സെയിലായിട്ടുണ്ട്. അതിൽ 2 എണ്ണം മെയിലും 3 എണ്ണം ഫീമെയിൽസും ആണ്. ബാക്കിയുള്ള 5 എണ്ണം എന്ന് പറയുമ്പോൾ അതിന്റെ ബേബീസ് ആണ്. അതിൽ 2 എണ്ണം പ്രഗ്നന്റും ആണ്. അപ്പൊ എല്ലാത്തിനും പാട് ചോദിക്കുന്ന റേറ്റ് 2900 ആണ്. അപ്പൊ ഈ ഗിനി പിഗ്സിനെ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ അവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. അടുത്ത നല്ല ക്വാളിറ്റി വരുന്ന ഒരു പിറ്റ്ബുളിന്റെ പപ്പി സെയിലിന് എത്തിയിട്ടുണ്ട്. അപ്പൊ പിറ്റ്ബുളിന്റെ ഒരു മെയിൽ പപ്പിയാണ് സെയിലിനായിട്ട് എത്തിയത്. ഈ ഒരു ഡോഗിന് ഇന്നത്തേക്ക് 41 ദിവസം പ്രായമായിട്ടുണ്ട്. അപ്പൊ നല്ലൊരു ക്വാളിറ്റി ഉള്ള ഡോഗ് തന്നെയാണ്. ഇതിന്റെ ഫാദറിന്റെ ഫോട്ടോ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ പപ്പിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 16000 ആണ്. ഇത് കിടക്കുന്ന ലൊക്കേഷൻ എറണാകുളത്താണ്. അപ്പൊ എറണാകുളം ടു ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ എല്ലാം പോസിബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ അവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നെക്സ്റ്റ് ആയിട്ട് ഫ്രണ്ട്സ് എത്തി എന്ന് പറയുമ്പോൾ ഒരു ജർമ്മൻ ഷെപ്പേർഡിന്റെ ഒരു ഡോഗ് ആണ്. അപ്പൊ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഈ ഡോഗ് ഫ്രീ അഡോപ്ഷൻ ആണ്. അപ്പൊ 5 വയസ്സുള്ള ഒരു ഫീമെയിൽ ഡോഗ് ആണ് അഡോപ്ഷന് വേണ്ടി ഇപ്പൊ എത്തിയത്. അപ്പൊ ഡോഗിനെ നോക്കാൻ ഇപ്പൊ അവരുടെ വീട്ടിൽ വേറെ ആൾക്കാരൊന്നുമില്ല. അപ്പൊ അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ കൊടുക്കാനുള്ള റീസൺ. അപ്പൊ നല്ലവണ്ണം നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതിനെ അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഡോഗ് ഇപ്പൊ കിടക്കുന്ന ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലാണ്. അപ്പൊ നിങ്ങൾ താല്പര്യമുള്ള ആൾക്കാർ നേരിട്ട് തന്നെ പോയിട്ട് ഡോഗിനെ കളക്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പൊ നെക്സ്റ്റ് ആയിട്ട് നല്ല ഹൈ ക്വാളിറ്റിയിൽ വരുന്ന റോട്ടിന്റെ പപ്പീസുകൾ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഇമ്പോർട്ടന്റ് ലൈനേജിൽ വരുന്ന നല്ല അടിപൊളി പപ്പീസുകൾ തന്നെയാണ്. ഇന്നത്തേക്ക് 61 ദിവസം മേജുള്ള 4 ഫീമെയിൽ പപ്പീസുകളും 2 മെയിൽ പപ്പീസുകളും ഇപ്പൊ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാ പപ്പീസുകൾക്കും ഫസ്റ്റ് ഡോക്സ് വാക്സിനേഷൻ ഒക്കെ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പൊ നല്ല ക്വാളിറ്റി വരുന്ന KCI സർട്ടിഫൈഡ് പപ്പീസുകളാണ് ഈ കാണുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് ഒരു പപ്പിക്ക് 19500 ആണ്. പപ്പീസിന്റെ ഫാദറിന്റെ ഫോട്ടോ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നല്ല ഹൈ ക്വാളിറ്റിയിൽ വരുന്ന റോട്ടിന്റെ പപ്പീസിനെ കഞ്ഞേഷിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ ബന്ധപ്പെട്ട് നോക്കുക. നമ്മൾ ഈ കണ്ട പപ്പീസ് എല്ലാം തന്നെ കിടക്കുന്ന ലൊക്കേഷൻ തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ നിന്ന് എല്ലായിടത്തേക്കും ട്രാൻസ്പോർട്ടേഷൻ എല്ലാം പോസിബിൾ ആണ്. അപ്പൊ ആവശ്യക്കാർക്ക് അവരെ ബന്ധപ്പെടാനുള്ള നമ്പർ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർ കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പൊ അടുത്തായിട്ട് നമ്മുടെ അടുത്ത് എത്തിയെന്ന് പറയുമ്പോൾ മിനിയേച്ചർ ടൈപ്പിൽ വരുന്ന സ്പിറ്റ്സിന്റെ പപ്പീസുകളാണ്. അപ്പൊ 2 മെയിലും 2 ഫീമെയിലും അവരുടെ അടുത്ത് ഉള്ളത്. എല്ലാ പപ്പീസിനും ഏകദേശം 32 ദിവസം ഏജ് ആയിട്ടുണ്ട്. അപ്പൊ ഇവരുടെ അടുത്ത് തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിൽ വരുന്ന പപ്പീസുകളും അവൈലബിൾ ആയിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലാണ് ഇതെല്ലാം കിടക്കുന്ന ലൊക്കേഷൻ. എല്ലായിടത്തേക്കും ട്രാൻസ്പോർട്ടേഷൻ അവർ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു പപ്പിക്ക് വരുന്ന റേറ്റ് 3500 ആണ്. അപ്പൊ നല്ല ഹെൽത്തി ആയിട്ടുള്ള പപ്പീസുകൾ തന്നെയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിലുണ്ട്.